കൊല്ലം പരവൂരിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ ആത്മഹത്യ ചെയ്ത കേസിൽ ഒടുവിൽ ആരോപണ വിധേയർക്കെതിരെ നടപടി. ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂട്ടർ അബ്ദുൾ ജലീലിനെയും APP ശ്യാംകൃഷ്ണ KRനെയും ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തു. എന്നാൽ 11 ദിവസമായിട്ടും ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാതെ ഇഴഞ്ഞു നീങ്ങുകയാണ് പോലീസ് അന്വേഷണം. സംഭവത്തിൽ ആരോപണ വിധേയരായ കൊല്ലം പ്രോസിക്യൂഷൻ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീ അബ്ദുൾ ജലീൽ, പരവൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ശ്രീ ശ്യാംകൃഷ്ണ KR എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഉത്തരവായിട്ടുമുണ്ട്. GS ജയലാലിന്റെ സബ്മിഷന് നൽകിയ മറുപടിയിലാണ് മുഖ്യമന്ത്രി നടപടി വിശദീകരിച്ചത്. പോലീസ് ചോദ്യം ചെയ്യലിനും കേസെടുക്കലിനും മുന്നേയാണ് സസ്പെൻഷൻ. അനീഷയുടെ ശബ്ദ സന്ദേശങ്ങളും ഡയറി കുറിപ്പുകളും ശാസ്ത്രീയ പരിശോധന നടത്തുകയാണെന്നും മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. മേലുദ്യോഗസ്ഥനായ DDP അബ്ദുൾ ജലീലിന്റെയും സഹപ്രവർത്തകനും ജൂനിയറുമായ ശ്യാംകൃഷ്ണയുടെയും മാനസിക തൊഴിൽ പീഡനത്തിന്റെ മനോവിഷമത്തിലായിരുന്നു അനീഷയെന്ന് ശബ്ദ സന്ദേശങ്ങളിലും ഡയറി കുറിപ്പിലും വ്യക്തം. എന്നാൽ ആത്മഹത്യക്ക് കാരണം ഇതൊക്കെയാണെന്നതിന് ആവശ്യമായ തെളിവ് ലഭിച്ചിട്ടില്ലെന്നാണ് സിറ്റി ക്രൈംബ്രാഞ്ചിന്റെ വിശദീകരണം. നിലവിൽ അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് കേസ്. പരാതി അട്ടിമറിക്കാൻ കൊല്ലം കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയെ ഭീഷണിപ്പെടുത്തിയെന്ന അഭിഭാഷകൻ കുണ്ടറ ജോസിന്റെ ആരോപണത്തിൽ അന്വേഷണം തൽക്കാലമില്ല. CC ക്യാമറ ദൃശ്യങ്ങളുണ്ടല്ലോ, ആ CC ക്യാമറ ദൃശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജില്ലാ കളക്ടറുടെ അധീനതയിലുള്ള ക്യാമറയ്ക്കും പിന്നെ ജില്ലാ കോടതിയുടെ പരിധിയിൽ വരുന്ന ക്യാമറകൾക്കും വിവരാശപ്രകാരം ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് കിട്ടും എന്നാണ് എന്റെ പ്രതീക്ഷ. പരവൂർ മജിസ്ട്രേറ്റിന്റെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം കൊല്ലം കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. തൊഴിൽ പീഡനത്തെക്കുറിച്ച് അനീഷ്യ മജിസ്ട്രേറ്റിന് അയച്ച മൊബൈൽ സന്ദേശത്തിന്റെ നിജസ്ഥിതി അറിയുകയാണ് ലക്ഷ്യം. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ നിർദ്ദേശാനുസരണം ഹെഡ്ക്വാർട്ടേഴ്സ് DDP യുടെ അന്വേഷണവും തുടരുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊല്ലം.